നമ്മുടെ കൺട്രോളിൽ നിൽക്കാത്തൊരു സംഭവമാണല്ലേ കോട്ടുവായ. ഒരു അഡൾട്ട് കുറഞ്ഞ പക്ഷം 20 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം കോട്ടുവായ ഇടുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ റീസൺ പണ്ടൊക്കെ പറഞ്ഞിരുന്നത് നമ്മുടെ ബോഡിയിലുള്ള ഓക്സിജൻ ലെവൽ കുറയുന്നത് കൊണ്ട് ഓക്സിജൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ യോൺ ചെയ്യുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പല റിസർച്ചിലും പറയുന്നത് അത് തെറ്റാണ്. അതിന് പകരം അവർ തരുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ ഒരുപാട് ചൂടാകുന്നത് കൊണ്ട് പുറത്തു നിന്ന് തണുത്ത കാറ്റ് ഉള്ളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കോട്ടുവായ ഇടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് മറ്റൊരാളിൽ നിന്ന് വേഗം നമുക്ക് പകരുന്നത്? ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിലുള്ള മിററിംഗ് ന്യൂറോൺസ് ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളെ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ്. പല കാര്യങ്ങളും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയതുകൊണ്ടായിരിക്കും നമ്മൾ ഇത് മാത്രം ശ്രദ്ധിക്കുന്നത്.